ഹായ്, ഞാൻ ഡോക്ടർ റിസ. ഇന്ന് സംസാരിക്കുന്നത് ഗർഭകാലത്തിന്റെ 7ാം മാസത്തിലെ ഗർഭിണികൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകള്, അതായത് പ്രഗ്നൻസി ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, കുഞ്ഞിന്റെ ഭാരം, കുഞ്ഞിന്റെ വളർച്ച, എന്തൊക്കെ കാര്യങ്ങളാണ് ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ്. 7ാം മാസം എന്ന് പറയുന്നത് തേർഡ് ട്രിമസ്റ്ററിന്റെ തുടക്കത്തിലാണ്. 28 ആഴ്ച മുതൽ 31 ആഴ്ച വരെയാണ് 7ാം മാസം എന്ന് പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് കുഞ്ഞിന്റെ വളർച്ചയെ കുറിച്ച് നോക്കാം. 7ാം മാസത്തില് കുഞ്ഞിന്റെ വളർച്ച അതിവേഗം പുരോഗമിക്കുന്ന ഒരു ടൈം കൂടിയാണ്. കുഞ്ഞിന് ഏകദേശം ഈ ഒരു സമയത്തുണ്ടാവുന്ന നീളം എന്ന് വെച്ചാല് 41 സെന്റിമീറ്ററും കുഞ്ഞിന്റെ വെയിറ്റ് ഏകദേശം 900 മുതൽ 1600 ഗ്രാം വരെയാണ് ഉണ്ടാവുന്നത്. കുഞ്ഞിന്റെ തല താരതമ്യേന വലുതാണ് ഈ ഒരു സമയത്ത്. പക്ഷേ കുഞ്ഞിന്റെ ശരീരം അതിവേഗത്തിൽ തന്നെ ഈ ഒരു സമയത്ത് വളരുന്നുണ്ട്. കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റ് പെട്ടെന്ന് നടക്കുന്ന ഒരു സമയം കൂടിയാണത്. കുഞ്ഞിന്റെ സെൻസ് ഓർഗൻസ് ആയിട്ടുള്ള കണ്ണിന് കൂടുതൽ വെളിച്ചവും ഇരുട്ടും തിരിച്ചറിയാൻ കഴിയുന്നതും കുഞ്ഞു വെളിച്ചത്തോട് പ്രതികരിക്കുന്നതുമാണ്. കൂടുതൽ വ്യക്തമായ ശബ്ദങ്ങൾ കുഞ്ഞിന് ഈ ഒരു സമയത്ത് കേൾക്കാൻ സാധിക്കുന്നതാണ്. കുഞ്ഞിന് അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ നിന്നും അമ്മ കഴിക്കുന്ന ഫുഡിന്റെ ടേസ്റ്റുകൾ അറിയാൻ സാധിക്കുന്നതും കുഞ്ഞ് സ്പർശത്തോട് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുന്നതാണ് ഈ ഒരു സമയത്ത്. കുഞ്ഞിന്റെ കൈകാലുകളുടെ ചലനം ഈ ഒരു മാസത്തിൽ കൂടുതൽ തന്നെയായിരിക്കും. കാരണം കുഞ്ഞിന് യൂട്രസിനകത്ത് ഒരുപാട് സ്പേസ് ഉള്ളതുകൊണ്ടും കുഞ്ഞ് കിടക്കുന്ന അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവ് കൂടുതലായതുകൊണ്ടും കുഞ്ഞിന്റെ സ്കിന്നിനടിയിലുള്ള ഫാറ്റ് ഡെപ്പോസിറ്റ്സ് കൂടുതലായിരിക്കും ഈ ഒരു സമയത്ത്. കുഞ്ഞിന്റെ ശ്വാസകോശം വികസിക്കുകയും അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കുഞ്ഞ് ശ്വസിക്കാനും ഉച്ഛസിക്കാനും തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. കുഞ്ഞിന്റെ ഇമ്മ്യൂൺ സിസ്റ്റം വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണത്. കുഞ്ഞിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്ലീപ്പിംഗ് സൈക്കിൾ ഉണ്ട് ഈ ഒരു സമയത്ത്. കുഞ്ഞ് ചില സമയങ്ങളിൽ ആക്റ്റീവ് ആയിരിക്കും നല്ല പോലെ തന്നെ. കുഞ്ഞിന്റെ ബോൺ ഡെവലപ്മെന്റ് കൂടുതൽ സ്ട്രോങ് ആവുകയും ജനനത്തിനായിട്ട് തലയോട്ടി അസ്ഥികൾ ഒന്നിച്ചു ചേരാൻ തുടങ്ങുകയും ചെയ്യുന്നത് ഈ ഒരു സമയത്താണ്. ഗർഭാവസ്ഥയുടെ 7ാം മാസത്തില് കുഞ്ഞിന്റെ വികസനം ഗർഭാശയത്തിന് പുറത്തുള്ള ജീവിതത്തിനായിട്ട് തയ്യാറെടുക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റ്, ശ്വാസകോശം, ഇമ്മ്യൂൺ സിസ്റ്റം, സ്കിന്നിനടിയിലുള്ള ഫാറ്റ് ഡെപ്പോസിറ്റ്സ് എന്നിവയിൽ പെട്ടെന്നുള്ള ഗ്രോത്ത് ആയിരിക്കും ഈ ഒരു 7ാം മാസത്തില് കാണുന്നത്. ഇനി ഗർഭിണിയിൽ സാധാരണ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഗർഭിണിയിൽ കാണിക്കുന്നത് നോക്കാം. ആദ്യത്തേത് ബാക്ക് പെയിൻ ആണ്. അമ്മയുടെയും കുഞ്ഞിന്റെയും ഭാരം കൂടുന്നത് കൊണ്ട് തന്നെ പ്രഷർ താഴേക്കും ബാക്കിലേക്കൊക്കെ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നതിനാൽ അസ്വസ്ഥതയും വേദനയും കൂടുതലായിരിക്കും ഗർഭിണികൾക്ക് ഈ ഒരു സമയത്ത്. അടുത്തത് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ഗർഭപാത്രം വികസിക്കുമ്പോൾ അത് ഡയഫ്രത്തിന് കൂടുതൽ പ്രഷർ കൊടുക്കുന്നത് കൊണ്ട് തന്നെ മിക്ക ഗർഭിണികൾക്കും ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് കാണാറുണ്ട്. കിടക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. കുറച്ച് സമയം നടക്കുമ്പോഴോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ജോലികൾ ചെയ്തു കഴിഞ്ഞാൽ സ്റ്റെപ്പൊക്കെ കയറുന്ന സമയത്ത് കിതപ്പ് കൂടുതലായിട്ട് ഈ ഒരു സമയത്ത് അനുഭവപ്പെടുന്നത് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്തത് ഇടയ്ക്കിടെ യൂറിൻ പാസ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. കുഞ്ഞു വളരുന്നതിനനുസരിച്ച് മൂത്രസഞ്ചിയിലേക്ക് യൂട്രസ് പ്രഷർ കൂടുതൽ കൊടുക്കുന്നത് കാരണം മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും ഈ ഒരു സമയത്ത്. അടുത്തത് ബ്രാക്സിനിക്സ് കൺട്രാക്ഷൻ ആണ്. വയറ് നല്ല പോലെ തന്നെ ടൈറ്റ് ആവുകയും ലൂസ് ആവുകയും ചെയ്യുന്ന കൺട്രാക്ഷൻ ആണ്. ഇത് ക്രമമല്ലാത്ത രീതിയിലുള്ള ഒരു കൺട്രാക്ഷൻ ആയിരിക്കും ഈ ഒരു 7ാം മാസത്തിലൊക്കെ കാണുന്നത്. ഇത് യൂട്രസ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സങ്കോചങ്ങളാണ്. അപ്പോ ഈ സമയത്ത് ചില ആളുകൾക്ക് ചെറിയ രീതിയിലുള്ള വേദനയൊക്കെ അനുഭവപ്പെടാറുണ്ട്. അടുത്തത് ചുരുക്കം ചില ഗർഭിണികൾക്ക് കാലുകളിൽ നീര് കാണാറുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിൽ മുഴുവനായിട്ടും നീര് കാണാറുണ്ട്. നിങ്ങൾക്ക് പതിവിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാലിലും കയ്യിലൊക്കെ നീരുകൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ചില ഗർഭിണികൾക്ക് ബി പി ഒക്കെ കൂടുതലാണ് എന്നുണ്ടെങ്കിലും കാലുകളിലൊക്കെ കൂടുതലായിട്ട് നീര് കാണാറുണ്ട്. ചെറിയ രീതിയിലുള്ള നീരൊക്കെ നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്തത് ബ്രസ്റ്റിലുള്ള ചേഞ്ചസ് ആണ്. മിക്ക ഗർഭിണികൾക്കും ബ്രസ്റ്റിലുള്ള ചേഞ്ചസ് പ്രഗ്നൻസിയിൽ പ്രകടമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ബ്രസ്റ്റ് നല്ല ഹെവി ആയിട്ടും ബ്രസ്റ്റിൽ പെയിൻ അനുഭവപ്പെടുന്നതാണ്. ചെറിയ രീതിയിലുള്ള ലീക്കിംഗ് കണ്ടു തുടങ്ങാറുണ്ട്. ചിലർക്ക് ചെറിയ രീതിയിലുള്ള ക്ലിയർ ആയിട്ടുള്ള വാട്ടർ പോലെയായിരിക്കും ഉണ്ടാവുന്നത്. ചിലർക്ക് ഈ ഒരു വെള്ളത്തോടൊപ്പം തന്നെ മഞ്ഞ കലർന്നിട്ടുള്ള ഡിസ്ചാർജ് ആയിരിക്കും കാണുന്നത്. നിപ്പിളിന്റെ ഏരിയയും ഏരിയോളയുടെ ഏരിയയും കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടും ബ്രസ്റ്റിന്റെ സൈസ് കൂടുന്നത് കൊണ്ട് തന്നെ ചില ആളുകൾക്ക് ഇച്ചിങ് അനുഭവപ്പെടാറുണ്ട്. ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ ചിലർക്ക് ചെറിയ രീതിയിലുള്ള സ്ട്രെച്ച് മാർക്കും ബ്രസ്റ്റിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അടുത്തത് മൂഡ് ചേഞ്ചസ് ആണ്. ഹോർമോണൽ ചേഞ്ചസിന്റെ ഭാഗമായിട്ട് ചില ആളുകൾക്ക് പെട്ടെന്ന് തന്നെ സങ്കടവും കരച്ചിലും ചെറിയൊരു കാര്യത്തിന് പോലും അവർക്ക് പെട്ടെന്ന് സങ്കടമൊക്കെ വരുന്നത് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് കൂടുതലായിട്ട് മാനസികമായിട്ട് നിങ്ങൾക്ക് ടെൻഷനും അതുപോലെ തന്നെ ഡിപ്രഷനിലേക്കൊക്കെ നിങ്ങളെ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറുമായിട്ട് നിങ്ങൾ സംസാരിക്കേണ്ടതാണ്. അടുത്തത് ചില ഗർഭിണികൾക്ക് രാത്രി കാലങ്ങളിൽ മസില് കോച്ചിപ്പിടുത്തം കൂടുതലായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ കാലുവേദനയൊക്കെ അനുഭവപ്പെടുന്നത് നോർമലാണ്. കുഞ്ഞിന്റെ ഭാരം കൂടുന്നത് കൊണ്ട് തന്നെ കാലുകളിലേക്ക് കൂടുതൽ ഭാരം വരുന്നത് കാരണം കാലുകളിലെ മസിലുകൾക്ക് കൂടുതൽ വേദനയും അതുപോലെ തന്നെ രക്തയോട്ടത്തിന്റെ കുറവൊക്കെ കൂടുതലായിട്ട് കാണാറുണ്ട്. അടുത്തത് ചില ഗർഭിണികൾക്ക് ശരീരത്തിൽ കൂടുതലായിട്ട് ചൂട് അനുഭവപ്പെടുന്നതാണ്. പനിയൊക്കെ ഉള്ളത് പോലെയായിരിക്കും അനുഭവപ്പെടുന്നത്. ഇത് പ്രധാനമായിട്ടും ഹോർമോണൽ ചേഞ്ചസിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അടുത്തത് വജൈനൽ ഡിസ്ചാർജ് ആണ്. ഗർഭകാലത്തിന്റെ അവസാനം ആവുമ്പോഴത്തേക്ക് മിക്കവർക്കും വജൈനൽ ഡിസ്ചാർജ് കൂടുതലായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് വജൈനൽ ഡിസ്ചാർജ് പതിവിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറോട്
സംസാരിക്കേണ്ടതാണ്. ചിലപ്പോൾ ഇതൊരു വജൈനൽ ഇൻഫെക്ഷന്റെ ഭാഗമായിട്ടും വജൈനൽ ഡിസ്ചാർജ് കൂടുതലായിട്ട് കാണാനുള്ള സാധ്യതയുണ്ട് പ്രഗ്നൻസി പീരീഡിൽ. അടുത്തത് ഗ്യാസിന്റെ പ്രോബ്ലം നെഞ്ചിരിച്ചിലുമാണ്. ദഹനം നല്ല രീതിയിൽ നടക്കാത്തത് കൊണ്ട് തന്നെ മിക്കവർക്കും ഗ്യാസിന്റെ പ്രോബ്ലംസ് നെഞ്ചിരിച്ചിലൊക്കെ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതാണ്. ക്ഷീണം ചില ആളുകൾക്ക് കൂടുതലായിരിക്കും ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ മിക്കവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് കോൺസ്റ്റിപ്പേഷൻ. അതുപോലെ വജൈനൽ ഭാഗത്തുണ്ടാവുന്ന വേദനയും പെൽവിക് ഏരിയയിലുണ്ടാവുന്ന വേദന വയറുവേദനയൊക്കെ കോമൺ ആണ്. നിങ്ങൾക്ക് ഈ വേദനകളൊക്കെ നിങ്ങൾക്ക് ശക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്, സാധാരണയിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് കോമൺ ആയിട്ട് മിക്കവർക്കും കാണുന്ന പ്രഗ്നൻസി ലക്ഷണങ്ങൾ. ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഇതിന് ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ആയിരിക്കും എല്ലാവർക്കും ഉണ്ടാവുന്നത്. ഇനി പറഞ്ഞ ലക്ഷണങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിച്ചിട്ടും നിങ്ങൾ ടെൻഷൻ ആവേണ്ടതില്ല. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു മാസത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഹെൽത്തി ആയിട്ടുള്ള ബാലൻസ് ഡയറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാൽഷ്യം, അയണ്, വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ ധാരാളം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ധാരാളം ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, ഇലക്കറികൾ ഇവയൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത് ഒരു പരിധിവരെ നിങ്ങളുടെ കോൺസ്റ്റിപേഷൻ കുറക്കുന്നതാണ്. ധാരാളം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു 2.5 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രഗ്നൻസി സമയത്ത് നിങ്ങൾക്ക് യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇത് കുറക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതാണ്. വെള്ളത്തിന്റെ കുറവ് മൂലം നിങ്ങൾക്ക് ക്ഷീണവും തളർച്ചയൊക്കെ കൂടുതലായിട്ട് തന്നെ അനുഭവപ്പെടുന്നതാണ്. അതുപോലെ തന്നെ തലവേദനയുടെ ഒരു കാരണവും വെള്ളത്തിന്റെ കുറവ് കാരണം ഉണ്ടാവുന്നതാണ്. അടുത്തത് നല്ല രീതിയിൽ തന്നെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. 8 മണിക്കൂർ നിങ്ങൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. റെഗുലർ ആയിട്ട് നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി എക്സസൈസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ മൈൽഡ് ആയിട്ടുള്ള രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക. റെസ്റ്റും കാര്യങ്ങളൊന്നും പറയാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഉപ്പിന്റെയും മധുരത്തിന്റെയും ഉപയോഗം കഴിവതും നിങ്ങൾ കുറക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ചായ, കാപ്പി മുതലായവയുടെ അളവ് നിങ്ങൾ കുറക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ നിങ്ങൾക്ക് സാധാരണ അല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചോണ്ടിരിക്കാണ്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും പോസിറ്റീവ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആക്റ്റീവ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.